Rajas College, Head Post Office in Samibam, ADOD, Vadagara. KCB Office Building, New Bus Stand, Vadagara. Griffey Supermarket in Ithirvasham, ADOD, Vadagara. Ghattarile, Nirdareraya, Prabasigale, Ghattar Incasile Nidrutil, Chartered Flightil, Saujini Mai, Natletikumena, OICC Global Committee Vice President KK Usman. KPCC Executive Angam I. Museude, Saujine Vidibiasa Sahaya Padadude, Pudupana Mekhla Samelanam Udkardam Che the Samsariku Gairno, Adiham. Yan Urivalia trolling a little troll, Cheyapudua, Vidika Padu Vikri Ayunya. Vastavatil are trolling the Adam Bam in the Parayanadu, Namada Bahumanyanaya. പ്രതിപക്ഷ നേതാവ് ഖത്തറിലെ പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ച ഒരു വിളിയുമായിട്ടാണ് അദ്ദേഹത്തെ വാസ്തവത്തിൽ എന്നെയായിരുന്നില്ല അവർ ടാർഗറ്റ് ചെയ്തിരുന്നത് ആ ട്രോള് കൊണ്ട് അവർ ടാർഗറ്റ് ചെയ്തിരുന്നത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനെയായിരുന്നു ആ പ്രതിപക്ഷ നേതാവ് സാങ്കൽപ്പികമായ ഒരു ഉസ്മാനെയാണ് വിളിച്ചതെന്നും അദ്ദേഹം വിളിച്ചത് ലോക്കൽ ഫോണിലാണെന്നും അങ്ങനെ ഒരു ഉസ്മാൻ ലോകത്തില്ല നിലവിലില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ട്രോളിന് തുടക്കം കുറിച്ചത് പക്ഷേ അത് യാഥാർത്ഥ്യമല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി അവർക്ക് സഹായം എത്തിക്കാൻ വേണ്ടി തന്നെയാണ് എന്നെ വിളിച്ചത് ഞാനെന്ന വ്യക്തിയെ വിളിച്ചത് എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ടായിരുന്നു ആ ബാധ്യത നിറവേറ്റുക മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത് ആദ്യം അത് ഞാനൊരു സാങ്കല്പിക കഥാപാത്രമായിരുന്നുവെങ്കിൽ പിന്നീട് ഞാനെന്ന വ്യക്തി ഉണ്ട് എന്നവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ പിന്നെ ഞാൻ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പ്രവാസികളെ മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോകുന്ന കഠിനഹൃദയനായ ഒരു വ്യക്തിയാക്കി എന്നെ ചിത്രീകരിക്കുകയുണ്ടായി കേരളീയിലൊക്കെ വന്ന ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഞാനങ്ങനത്തെ കഠിനഹൃദയനായ ഒരു വ്യക്തിയൊന്നുമല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഞാൻ ഖത്തറിൽ ഏതാണ്ട് 46 വർഷമായി ആ 46 വർഷത്തിനുള്ളിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുമായി ഞാൻ വ്യക്തിപരമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് തോന്നുന്നു 10-15 വർഷമായി ഞാൻ അദ്ദേഹത്തെ വളരെ പേഴ്സണലായിട്ട് വ്യക്തിപരമായി ബന്ധപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ ഗ്ലോബൽ കമ്മിറ്റിയുടെ OICCയുടെ ഏറ്റവും കൂടുതൽ അദ്ദേഹവുമായി അടുക്കുന്നത് 2010 ഖത്തറിൽ വെച്ച് OICCയുടെ ഗ്ലോബൽ സമ്മേളനം സംഘടിപ്പിച്ചപ്പോൾ 5 ദിവസം ഖത്തറിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഞങ്ങൾക്കതിൻ്റെ നേതൃത്വം അദ്ദേഹത്തും അന്ന് KPCC പ്രസിഡൻ്റാണ് അതിനുശേഷം ഖത്തറിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുമായി ആരെങ്കിലും അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ മരണ ഒരു ഡെത്ത് കേസ് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു ജോലി നഷ്ടപ്പെട്ട കേസ് അല്ലെങ്കിൽ രോഗികളുടെ കേസ് അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയ കേസ് ആ നാട്ടിലുള്ള ഏതെങ്കിലും ആളുകൾ അദ്ദേഹത്തെ ഓഫീസുമായി അദ്ദേഹവുമായി വ്യക്തിപരമായി ബന്ധപ്പെടുമ്പോൾ സ്വാഭാവികമായും ഖത്തറിലെ കാര്യങ്ങളാണെങ്കിൽ അദ്ദേഹം എന്നെ വിളിക്കാറുണ്ട് ആ കാര്യങ്ങൾ വിളിച്ചു ഇന്നയാൾക്ക് ഇന്ന് അബദ്ധം പറ്റിയിട്ടുണ്ട് ഇന്നയാൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇന്നയാൾ മരിച്ചിട്ടുണ്ട് അവിടെ ഇന്നത് ചെയ്യണം വേണ്ടത് ചെയ്തു കൊടുക്കണമെന്ന് സ്വാഭാവികമായി എന്നോട് പറയാറുണ്ട് അത് ഇന്ന് തുടങ്ങിയതല്ല ഈ വർഷം മുതൽ തുടങ്ങിയതല്ല കോവിഡുമായി ബന്ധപ്പെട്ട് തുടങ്ങിയതല്ല ഒരു കുറേ വർഷങ്ങളുമായി അദ്ദേഹം പരിചയപ്പെട്ടത് മുതൽ തുടങ്ങിയതാണ് അതിൻ്റെ ഒരു ഭാഗമായിട്ട് കോവിഡിൻ്റെ തുടക്കത്തിലാണ് എന്നെ വിളിക്കുന്നതും ഖത്തറിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇൻഗാസും ചെയ്തു കൊടുക്കണം ഇൻഗാസ് എന്ന സംഘടന ചെയ്തു കൊടുക്കണം KK ഉസ്മാൻ എന്ന വ്യക്തിയല്ല ഇൻഗാസ് എന്ന സംഘടന ചെയ്തു കൊടുക്കണം എന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത് ഇത്തരത്തിൽ സൗജന്യ ടിക്കറ്റ് അനുവദിച്ച ആദ്യ വിമാനം 176 യാത്രക്കാരുമായി ശനിയാഴ്ച നാട്ടിലെത്തുമെന്ന് അദ്ദേഹം അറിയിച്ചു പ്രതിപക്ഷ നേതാവിനെ പരിഹസിക്കാൻ തന്നെ കരുവാക്കുന്ന സർക്കാർ PR ഏജന്റുമാർക്ക് ഇത്തരത്തിലൊരു യാത്രക്കാരനെ പോലും സൗജന്യമായി നാട്ടിലെത്തിക്കാനായോ എന്നും അദ്ദേഹം ചോദിച്ചു ചടങ്ങിൽ അഡ്വക്കേറ്റ് ഐ മൂസ ശശിധരൻ കരിമനപാലം കൗൺസിലർ KP നസീമ ആസിഫ് കുന്നത്ത PK പ്രീത PK വൃന്ദ സഹീർ കാന്തിലാട്ട് ഷാനവാസ് ബക്കർ എ ദാസൻ എന്നിവർ സംസാരിച്ചു നല്ലാടത്ത് രാഘവൻ അധ്യക്ഷത വഹിച്ചു നിരഞ്ജന ജയദാസ് നന്ദി പറഞ്ഞു വടകര നിയോജക മണ്ഡലത്തിലെ ഓൺലൈൻ വിദ്യാഭ്യാസ സൗകര്യമില്ലാത്ത 10 വിദ്യാർത്ഥികൾക്ക് DV സൗജന്യമായി നൽകും എന്ന പ്രഖ്യാപനം നടത്തുകയും ഇന്നത്തേത് കൂടി 8 TVകൾ ഇതുവരെ വിതരണം ചെയ്യാൻ സാധിച്ചു നാളത്തോടുകൂടി വാഗ്ദത്തം നൽകിയ 10 TV അർഹരായ വിദ്യാർത്ഥികളുടെ കൈകളിൽ എത്തിച്ചതിൽ സംതൃപ്തിയോടുകൂടിയാണ് ഞാനുൾപ്പെടെയുള്ള സഹപ്രവർത്തകർ മുമ്പോട്ട് പോകുന്നത് എനിക്കേറെ സന്തോഷം തോന്നുന്നത്
ഞങ്ങൾ 10 ടിവി പ്രഖ്യാപിച്ചപ്പോൾ ഇന്നലെ ഒരു ചടങ്ങ് ഇതുപോലെ സംഘടിപ്പിച്ചപ്പോൾ അവിടെ പോയപ്പോൾ അവിടത്തെ മണ്ഡലം പ്രസിഡന്റും സഹപ്രവർത്തകന്മാരും അവരുടെ വക 2 ടിവി പ്രഖ്യാപിച്ചു ഇന്ന് രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലുള്ള പലരും ഏറ്റെടുത്തു ടിവികൾ നൽകാൻ മുൻപോട്ട് വരുന്നത് കാണുമ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഞാൻ ഇതിനെ തുടക്കം കുറിച്ചതിൽ അത് ഏറ്റെടുക്കാൻ സമൂഹത്തിലെ വിവിധ ആളുകൾ മുൻപോട്ട് വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ നാട്ടിൽ എല്ലാവരും ശ്രമിച്ചു എല്ലാവരും മുന്നിട്ടിറങ്ങി നമ്മുടെ നാട്ടിൽ ഓൺലൈൻ പഠന സൗകര്യമില്ലാത്ത ഒരു വിദ്യാർത്ഥി പോലും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല ആ ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം പൊതുപ്രവർത്തകന്മാർ സംഘടിച്ച് ഈ ചെറിയ കൊച്ചുകുട്ടികളുടെ മനസ്സിന് വേദനയുണ്ടാക്കാതെ രീതിയിൽ എല്ലാവരോടൊപ്പം അവർക്കും ഈ സൗകര്യം ഉപയോഗപ്പെടാനുള്ള അവസരം സൃഷ്ടിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം.